നമ്മുടെ നാട്ടിൽ ഇടി വെട്ടണ പോലെ ഉണ്ട്. എന്ത് രസമാണ്. ഇങ്ങോട്ട് വരണ്ട. എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് വരട്ടാ. ആ ഞങ്ങൾ കോർണേഴ്സിലേക്ക് എത്തി. ഞങ്ങൾ ആ മന്ന റോഡിൽ ലെഫ്റ്റ് അടിച്ച് വന്നിട്ട് ഇങ്ങോട്ട് കോർണേഴ്സ് കട്ടിയുന്ന റോഡില്ലേ, കോർണേഴ്സ് കട്ടിയുന്ന റോഡിൽ മന്നായിന്ന് നേരല്ല, മന്നായിന്ന് ലെഫ്റ്റ് അടിക്കുക. ലെഫ്റ്റ് റൈറ്റ് മന്നായിന്ന് റൈറ്റ് എടുത്ത് നേരെ വന്ന് സിഗ്നൽ എടുക്കും. സിഗ്നൽ ലെഫ്റ്റ് എടുക്കുക. ഗ്രൗണ്ടല്ല, റൗണ്ട് ഔട്ട് നിൽക്കണേ ഞങ്ങൾ.